ഇന്നലത്തെ മത്സരത്തിൽ ഗുജറാത്ത് ജയിച്ചുവെന്ന് ഇപ്പോഴും ആരാധകർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ലാസ്റ്റ് രണ്ട് ബോളിൽ രണ്ട് സിക്സ് അടിച്ച് ജയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു റേഞ്ച് തന്നെ വേണം. ഈ ഐ പി എൽ സമയത്ത് കളിക്കാൻ പറ്റിയൊരു അടിപൊളി ഫാൻസി ആയിപ്പാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ആറ്റി ത്രീ ഫാൻസിയിലൂടെ നിങ്ങൾക്ക് ഒരു കോടി രൂപ വരെ ഇൻ ചെയ്യാൻ സാധിക്കും. കളിക്കുന്ന ഭൂരിഭാഗം പേർക്കും ഇവിടെ ക്യാഷ് കിട്ടുമെന്നതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. നിങ്ങളുടെ സ്വന്തം ടീം ഉണ്ടാക്കി നിങ്ങൾക്ക് ഇവിടെ ഈസിയായിട്ട് എൻ ചെയ്യാം. ഇനി ഐ പി എൽ ഞാനും ഈ ആറ്റി ത്രീ ഫാൻസിയിൽ കളിക്കുന്നുണ്ട്. കിട്ടുന്ന പൈസ യാതൊരു വെരിഫിക്കേഷൻ കൂടാതെ നിങ്ങൾക്ക് സ്പോട്ടിൽ പേടിഎം യു പി ഐ ബാങ്ക് എവിടേക്ക് വേണമെങ്കിലും സെൻഡ് ചെയ്യാം. ഇത്രയും വിൻ പെർസെൻറ്റേജ് ഉള്ള ഒരു ഫാൻസി ആപ്പ് നിങ്ങൾക്ക് ഐ പി എൽ എവിടെയും കാണാൻ സാധിക്കില്ല. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ ഗുജറാത്ത് ടീമിൽ ഗില്ലേ 96 റൺസ് എടുത്തുവെങ്കിലും എല്ലാവരുടെയും ഇഷ്ടതാരമായത് രാഹുൽ തിവാട്ടിയായിരുന്നു. ഒറ്റ കളി കൊണ്ട് തന്നെ താരം ആരാധകരുടെ മനസ്സിലിടം നേടി. ഇന്നലത്തെ മത്സരത്തിൽ താരം വലിയ റൺസ് നേടുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ താരത്തിൻ്റെ അവസാനത്തെ ആ രണ്ട് സിക്സ് തന്നെ മതി രാഹുൽ തിവാട്ടിയുടെ റേഞ്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ. ഇന്നലെ ലാസ്റ്റ് ഓവറിൽ പാണ്ഡ്യ ഔട്ടായപ്പോൾ ഗുജറാത്ത് കളി തോറ്റുവെന്ന് എല്ലാവരും ഉറപ്പിച്ചു. കാരണം ലാസ്റ്റ് രണ്ട് ബോളിൽ സിക്സ് അടിക്കുക എന്ന് പറയുമ്പോൾ അത് അത്ര ഈസിയല്ല. എന്നിട്ടും തിവാട്ടി അത് ചെയ്ത് കാണിച്ചു. ഗുജറാത്തിനെ ത്രസിപ്പിക്കുന്ന വിജയം നേടിക്കൊടുക്കുകയും ചെയ്തു. ഇന്നലെ മത്സരശേഷം പാണ്ഡ്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശരിക്കും ഇത് ഒരു അവിശ്വസനീയമായ മത്സരമായിരുന്നു. കളി ജയിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. ക്രെഡിറ്റ് കൊടുക്കേണ്ടത് രാഹുൽ തിവാട്ടിക്ക് തന്നെയാണ്. താരത്തിൻ്റെ അവിശ്വസനീയ ബാറ്റിംഗാണ് കളി ഞങ്ങൾ ജയിപ്പിച്ചത്. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലെ മികച്ച പ്രകടനം പുറത്തെടുത്തു. അവൻ്റെ ഒരു ഇന്നിങ്സാണ് കളി നിർണായകമായതും. അതുപോലെ തന്നെ ഞാൻ ബൗളിങ്ങിൽ കൂടുതൽ മെച്ചപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. നാലോർ ബോൾ ചെയ്ത് ശീലമില്ലാത്തതിനാൽ എനിക്ക് നല്ല ക്ഷീണം തോന്നിയിരുന്നു. വരും മത്സരങ്ങളിൽ ഞാൻ കൂടുതൽ ശ്രദ്ധ ബൗളിങ്ങിൽ കൊടുക്കും. ഇന്നലത്തെ മത്സരം ജയിച്ചുവെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ലാസ്റ്റ് രണ്ട് ബോളിൽ സിക്സ് അടിക്കുക എന്ന് പറയുമ്പോൾ അതത്ര ഈസിയല്ല. എന്നിട്ട് രാഹുൽ തിവാട്ടി തൻ്റെ അവിശ്വസനീയമായ പ്രകടനത്തിലൂടെ ഞങ്ങൾക്ക് വിജയം നേടിത്തന്നു. വിജയിച്ചതിൻ്റെ കംപ്ലീറ്റ് ക്രെഡിറ്റും രാഹുൽ തിവാട്ടിക്കാണെന്നും പാണ്ഡ്യ വ്യക്തമാക്കി. ശരിക്കും ഇന്നലത്തെ കളി കണ്ട ആരാധകരെല്ലാം വളരെ ത്രില്ലിലായിരുന്നു. കാരണം ലാസ്റ്റ് ഓവറിൽ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന പ്രകടനമാണ് തിവാട്ടി കാഴ്ചവെച്ചത്. ഈ സീസൺ ഐ പി എല്ലിലെ ഏറ്റവും മികച്ച ത്രില്ലർ പോരാട്ടം തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. ഇന്നലത്തെ തിവാട്ടിയുടെ പ്രകടനം കണ്ടപ്പോൾ ഒരു നിമിഷം രാജസ്ഥാൻ പോലും തോന്നിക്കാണും തിവാട്ടിയെ വിട്ടുകൊടുത്തത് അബദ്ധമായെന്ന്. മുൻപ് 2002 സീസണിൽ രാജസ്ഥാൻ ടീമിലിരിക്കെ രാഹുൽ തിവാട്ടി ഇതുപോലെ 5 സിക്സ് അടിച്ച് എല്ലാവരും ഞെട്ടിച്ചിരുന്നു. വീണ്ടും താരം അതുപോലത്തെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഈ സീസൺ ഐ പി എല്ലിൽ കളിച്ച എല്ലാ കളിയും ജയിച്ച് തങ്ങളാണ് ഇപ്പോൾ ഐ പി എല്ലിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഗുജറാത്ത്. ഇതുവരെ കളിച്ച 3 കളി ഗുജറാത്ത് ജയിച്ചിരിക്കുകയാണ്. ഒരു പരാജയം പോലും ടീം ഏറ്റുവാങ്ങിയിട്ടില്ല.